إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي رضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهنا أنت مقصودنا ورضاك مطلوبنا. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات.
اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. اللهم صل على سيدنا محمد عبدك ورسولك وعلى المؤمنين والمؤمنات والمسلمين والمسلمات. تقبل الله ഇനി സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ ദുആഉൽ ഖർബും സ്വലവാത്തും വറഹ്മാനെ വളരെ കുറഞ്ഞ എണ്ണമാണ് ചൊല്ലിയതെങ്കിലും അല്ലാഹ് നീ സ്വീകരിച്ച് ഞങ്ങളുടെ ഈ മജ്ലിസിൽ ആരെല്ലാം എവിടെയെല്ലാം ഇരുന്ന് പങ്കെടുക്കുന്നുണ്ടോ റബ്ബേ, അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുത്ത് നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർറാഹിമീനായ അല്ലാഹ്, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ പാപങ്ങളെല്ലാം പുറത്തു മാപ്പാക്കി തരണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്നും മൺമറഞ്ഞു ഖബറുകളിൽ കിടക്കുന്ന ഖബറാളുകളുടെ പാവങ്ങൾ പുറത്തു കൊടുത്തു റഹ്മാനേ. ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട്, സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്, ഭർത്താക്കന്മാരുണ്ട്, ഭാര്യമാരുണ്ട്, സന്താനങ്ങളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, ഉറ്റവരുണ്ട്, ഉടയവരുണ്ട്, അയൽവാസികളുണ്ട്, കുടുംബക്കാരുണ്ട്, സ്വന്തക്കാരുണ്ട്. അല്ലാഹുവേ, അവരുടെ എല്ലാം ഹദറത്തിലേക്ക് നിന്റെ മിഥില സവാബുകളെ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും മുഴുവൻ സദുദ്ദേശങ്ങളും സാധിപ്പിച്ചു കൊടുത്ത് സന്തോഷിപ്പിക്കണേ അല്ലാഹ്. മുഴുവൻ ചെറുതും വലുതുമായ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ദൂരീകരിക്കണേ അല്ലാഹ്. എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ റബ്ബേ, എല്ലാം നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാഹ്. വീടും പറമ്പും കച്ചവടത്തിനിട്ടേക്കുന്നവർക്ക് നീ കച്ചവടമാക്കി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മക്കളെ വിവാഹപ്രായമെത്തി നിൽക്കുന്നവർക്ക് അനുയോജ്യരായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്.
തൊഴിലില്ലാതെ വിഷമിക്കുന്നവർക്ക് അനുയോജ്യമായ തൊഴിൽ നൽകണേ തമ്പുരാനെ. വിദേശത്ത് പോയിട്ട് ജോലി ശരിയാകാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, അവർക്ക് അനുയോജ്യമായ തൊഴിൽ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, വീട്ടിലേക്കുള്ള വഴിയില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ. വഴി തർക്കത്തിൽ ഏർപ്പെട്ടവരുണ്ട്, കേസിലകപ്പെട്ടവരുണ്ട്. കേസിൽ സലാമത്ത് കൊടുത്ത് വിജയം നൽകണേ അല്ലാ. വഴി വാങ്ങിക്കാനുള്ള സാമ്പത്തികം അവരിലേക്ക് നീ എത്തിക്കണേ അല്ലാ. കടമുറികൾ കെട്ടിയിട്ട് വാടകയ്ക്ക് പോകാത്തതുണ്ട് റഹ്മാനെ, അത് നീ അവരുടെ ആവശ്യക്കാരവരിലേക്ക് നീ എത്തിക്കണേ തമ്പുരാനെ. മക്കളെ നീ നന്നാക്കണേ അല്ലാ. മക്കളെ വഴിപഴപ്പിച്ച് കളയല്ല അല്ലാ. ആ മക്കളുടെ പ്രവർത്തനങ്ങൾ കണ്ട് കൺകുളിർമയുണ്ടാകുന്ന അവസ്ഥ ഞങ്ങളുടെ ജീവിതത്തിൽ വരുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഒരുപാട് ഐശ്വര്യങ്ങൾ ജീവിതത്തിൽ നൽകണേ അല്ലാ. ഹലാലായ വരുമാന മാർഗങ്ങൾ തുറന്നിട്ട് തരണേ അല്ലാ. കടബാധ്യതകളിൽ നിന്ന് മോചനം നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ നൂറുകൂട്ടം ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരുടെ ആവശ്യങ്ങൾ അറിയുന്ന നാഥ, നീ അവരുടെ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. അപകടങ്ങളിലും അത്യാഹിതങ്ങളിലും ആപത്ത് മുസീബത്തുകളിലും ദുരന്തങ്ങളിലൊന്നും പെടുത്തല്ല റബ്ബേ. എല്ലാവർക്കും സലാമത്ത് നൽകണേ അല്ലാ. ഐശ്വര്യങ്ങൾ നൽകണേ അല്ലാ. ഖൈറുകൾ നൽകണേ അല്ലാ. ബറക്കത്തുകൾ നൽകണേ അല്ലാ. എല്ലാവിധേനയും റഹ്മാനെ, ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് പൊന്നാര നബിത്തങ്ങളെ ഒന്ന് കാണിച്ചു തരണേ അല്ലാ. ആ നബിത്തങ്ങളുടെ മദീനയിലെത്തിക്കണേ അല്ലാ. അല്ലാ, മഖബൂലും മബ്റൂറും മർദിയുമായ ഹജ്ജ് ഉംറ സിയാറത്ത് ചെയ്യാനുള്ള സൗഭാഗ്യങ്ങൾ നൽകണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على سيدنا محمد والآل أهل البيت سلم.